Hello everyone, welcome to Botany Bunny. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് ഇൻട്രൊഡക്ഷൻ ടു ഡയറി ഫാമിംഗ് ആണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അപ്പോഴാണ് അടുത്തൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് യൂസ് ചെയ്തുകൊണ്ട് ടെലിഗ്രാം ചാനലിലും കൂടെ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഫ്രീ ക്യൂസ് സെഷൻസും അതുപോലെ മറ്റ് അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മളവിടെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മറക്കാതെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡയറി ഫാം ഇൻസ്ട്രക്ടറിനായിട്ട് ഫ്രീ ക്യൂസ് സെക്ഷൻസ് നമ്മൾ ഗ്രൂപ്പിൽ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആരെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിലും അതുപോലെ ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെ സ്പെഷ്യൽ ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ടിൻ്റെയും ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മറക്കാതെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ക്വിസ് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത് എല്ലാ വെനസ്ഡേയും 7 PM അപ്പോൾ ആ ഒരു ടൈമും ഡേറ്റും ഒന്ന് ഓർത്തു വയ്ക്കുക കേട്ടോ. കേരള ഡയറി ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന കേരള PSC എക്സാമായ ഡയറി ഫാം ഇൻസ്ട്രക്ടറിനായിട്ട് ബോട്ടണി ബണ്ണി നിങ്ങൾക്കായി സ്റ്റഡി ഗ്രൂപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ 4ാമത്തെ ബാച്ചാണ്. 4ാമത്തെ ബാച്ച് നമ്മൾ ആരംഭിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒക്ടോബർ മാസം 1-ാം തീയതിയാണ്. എൻറ്റയർ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള PDF മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. 1000-ലധികം ചോദ്യങ്ങൾ ക്വിസ് രൂപത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. ടൈം ടു ടൈം റിവിഷൻസും അതുപോലെ തന്നെ റിവിഷൻ ടെസ്റ്റുകളും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. ഇതുവഴിയായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ്റെ സെൽഫ് അനാലിസിസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഇംപ്രൂവ്മെന്റ്സ് വരുത്താനൊക്കെ വേണ്ടിയിട്ടാണ് കൂടുതൽ ടെസ്റ്റുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ക്ലാസ്സുകളും അതുപോലെ ഇൻട്രാക്റ്റീവ് സെഷൻസും ഉണ്ടായിരിക്കുന്നതാണ്. സ്റ്റഡി ആൻഡ് മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഡൗട്ട്സ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. സ്റ്റഡി പ്ലാൻ റിമൈൻഡേഴ്സ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ എൻറ്റയർ സിലബസിൻ്റെ കംപ്ലീഷൻ നിങ്ങൾക്ക് ഇവിടെ ഉറപ്പിക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മൾ തന്നിരിക്കുന്ന നമ്പറിലോട്ട് 9995264596 എന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ എൻറ്റയർ സിലബസിൻ്റെ സ്റ്റഡി സപ്പോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മറക്കാതെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് 3 സ്റ്റെപ്സാണ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാനുള്ളത്. നിങ്ങളുടെ പേയ്മെൻറ്റ് നമ്മൾ തന്നിരിക്കുന്ന നമ്പറിലോട്ട് പേയ്മെൻറ്റ് അയച്ചതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ആ ഒരു സ്ക്രീൻഷോട്ട് അതേ നമ്പറിലുള്ള വാട്സപ്പിൽ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പേരും അതുപോലെ തന്നെ കോഴ്സിൻ്റെ പേരും സ്പെസിഫൈ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡയറി എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ ആൻഡ് പ്രോസസ്സിംഗ് ഓഫ് മിൽക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബിസിനസ്സാണ്. ഇതിനകത്ത് മേജർ റോൾ ഉള്ളത് ലൈഫ് സ്റ്റോക്കിനാണ്. ലൈഫ് സ്റ്റോക്ക് എന്ന് പറയുന്നത് ഇന്ത്യയുടെ പോപ്പുലേഷനുമായിട്ട് സോഷ്യോ എക്കണോമിക് ലൈഫുമായിട്ട് വളരെയധികം ക്രൂഷ്യൽ റോൾ വഹിക്കുന്ന ഒന്നാണ്. ഈ ലൈഫ് സ്റ്റോക്കിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്? പോൾട്രി ആനിമൽസ്, അതായത് കോഴി, അതുപോലെ താറാവ്, ഇതിനെയൊക്കെ അവോയ്ഡ് ചെയ്ത് അതിനെയൊക്കെ എക്സെപ്ഷൻ പറഞ്ഞ് മറ്റെല്ലാതും, അതായത് കൗ, ബഫല്ലോ, മ്യൂൾസ്, ഗോട്ട്, ഡോങ്കീസ്, പിഗ്, ഇതെല്ലാം നമുക്ക് ലൈഫ് സ്റ്റോക്കിൽ പറയാവുന്നതാണ്. അപ്പോൾ ഇതിനകത്തു നിന്നാണ് നമ്മൾ ഹൈ ക്വാളിറ്റിയുള്ള മിൽക്ക്, ചീസ്, ബട്ടർ, ഗീ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഇന്ത്യയാണ് ഇതിനകത്ത് ഏറ്റവും ടോപ്പ് പ്രൊഡ്യൂസർ, അതുപോലെ ലാർജസ്റ്റ് കൺസ്യൂമർ ഓഫ് മിൽക്ക് ആൻഡ് മിൽക്ക് പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അപ്പോൾ ഈ ലൈഫ് സ്റ്റോക്കിന് വേണ്ടിയിട്ടുള്ള ഫീഡും ഫോഡറും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് തന്നെ അഗ്രികൾച്ചർ സെക്ടറാണ്. അതിന് പകരമായിട്ട് നമ്മുടെ മിൽക്ക്, മാനുവർ, ഇതൊക്കെ നമ്മൾ അഗ്രികൾച്ചർ ഓപ്പറേഷനും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതൊരു സിംബയോട്ടിക് റിലേഷൻ ആയിട്ട് പറയാം. അതായത് പരസ്പരം സഹകരിച്ചുകൊണ്ടാണ് ഇവിടെ നമ്മൾ അഗ്രികൾച്ചർ ആയിക്കോട്ടെ അതുപോലെ ഡയറി ഫാമിംഗ് ആയിക്കോട്ടെ അതും നടത്തി വരുന്നത്. അപ്പോൾ ഡയറി സെക്ടർ എന്ന് പറയുമ്പോൾ അതിന് ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള ന്യൂട്രീഷണൽ ബെനിഫിറ്റുകളും അതുപോലെ അതുവഴിയായിട്ട് ഒരുപാടധികം എൻവയോൺമെൻറ്റൽ ഓപ്പർച്യൂണിറ്റീസും ക്രിയേറ്റഡ് ആയിട്ടുണ്ട്. ഡയറി ഫാമിംഗ് ഇൻ ഇന്ത്യ. ആനുവൽ മിൽക്ക് പ്രൊഡക്ഷൻ ഇൻ ഇന്ത്യ നമ്മൾ 2021 to 2022 നോക്കുകയാണെങ്കിൽ 221.06 മില്യൺ ടൺസ് ആണ്. അത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ 2013 to 14 കാലഘട്ടത്തിൽ നിന്നും ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അത് ഒരുപാടധികം കൂടിയിട്ടുണ്ട്. ഇനി പെർ ക്യാപിറ്റ അവൈലബിലിറ്റി ഓഫ് മിൽക്ക് 2021 to 2022 അത് 444 grams per day ആണ്. ഇനി പെർ ക്യാപിറ്റ അവൈലബിലിറ്റി നമ്മൾ എങ്ങനെയാണ് ഇവാലുവേറ്റ് ചെയ്യുന്നത്? അതിനൊരു ഫോർമുലയുണ്ട്. ആനുവൽ ആവറേജ് ഡിവൈഡഡ് ബൈ അവൈലബിലിറ്റി ബൈ ദ പോപ്പുലേഷൻ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എന്ത് കിട്ടും? പെർ ക്യാപിറ്റ അവൈലബിലിറ്റി എന്താണെന്ന് കിട്ടും. അപ്പോൾ ഈ ഫോർമുല ഓർത്ത് വയ്ക്കുക. ആനുവൽ ആവറേജ് ഡിവൈഡഡ് ബൈ അവൈലബിലിറ്റി ബൈ ദ പോപ്പുലേഷൻ. നമുക്ക് പെർ ക്യാപിറ്റ അവൈലബിലിറ്റി ഓഫ് മിൽക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി രണ്ട് നല്ല ടോപ്പ് സ്റ്റേറ്റ്സ് ആണ് പഞ്ചാബും അതുപോലെ ഹരിയാനയും. അവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടുത്തെ പെർ ക്യാപിറ്റ അവൈലബിലിറ്റി ഓഫ് മിൽക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ 1271 gram per day ആണ്. അതുപോലെ ഹരിയാനയിൽ
1081 grams per day ആണ് അവിടുത്തെ പെർ ക്യാപിറ്റ അവൈലബിലിറ്റി ഓഫ് മിൽക്ക് എന്ന് പറയുന്നത്. ഉത്തർപ്രദേശ് ആണ് ലാർജസ്റ്റ് മിൽക്ക് പ്രൊഡ്യൂസർ ഇൻ ഇന്ത്യ. അതിനുശേഷം ആരാണ്? രാജസ്ഥാൻ ആണ്. ഈ ഫാക്ട്സ് ഒക്കെ ഒന്ന് ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഒരു ചാർട്ട് കാണാം മിൽക്ക് പ്രൊഡക്ഷൻ്റെയും അതുപോലെ തന്നെ പെർ ക്യാപിറ്റ അവൈലബിലിറ്റി ഓഫ് മിൽക്കിൻ്റെയാണ് ഡ്യൂറിങ് ദ ഇയർ ഓഫ് 2020-21 ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ മിൽക്കിൻ്റെ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ നടന്നിരിക്കുന്നത് ഉത്തർപ്രദേശിലാണ്, ദെൻ ഫോളോഡ് ബൈ രാജസ്ഥാൻ. അങ്ങനെ കേരളമൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പയർഡ് ടു ഉത്തർപ്രദേശ് വളരെയധികം കുറവാണ്. ഇനി അതിനുശേഷം പെർ ക്യാപിറ്റ അവൈലബിലിറ്റി നോക്കുകയാണെങ്കിൽ പഞ്ചാബ് ഫസ്റ്റ്, ദെൻ ഹരിയാനയാണ് വരുന്നത്. അപ്പം ആ ഒരു കാര്യം ഒന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. മിൽക്ക് പ്രൊഡക്ഷൻ ഫ്രം ഡയറി അനിമൽസ് ഇൻ ഇന്ത്യ. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മിൽക്ക് പ്രൊഡക്ഷൻ നടക്കുന്നത് ബഫല്ലോ മിൽക്കിൽ നിന്നാണ്. അതിനുശേഷമാണ് ക്രോസ് ബ്രീഡും അതുപോലെ എക്സോട്ടിക് കൗ മിൽക്ക്. നിങ്ങൾ വിദേശ പശു എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് ഈ ഒരു 27% വരുന്നത്. അതിനുശേഷമാണ് നമ്മുടെ ഇൻഡിജസ് കൗ മിൽക്ക്, നമ്മുടെ നേറ്റീവ് സ്പീഷീസ് വരുന്നത്. 3% ആണ് എന്ത് വരുന്നത്? ഗോട്ട് മിൽക്ക് വരുന്നത്. ഇനി ചെറിയൊരു ശതമാനം ക്യാമല്, ഷീപ്പ്, യാക്ക് ഇതൊക്കെ പ്രൊഡ്യൂസും ചെയ്യുന്നുണ്ട്. ഇൻക്രീസ്ഡ് ഡിമാൻഡ് ഫോർ മിൽക്കിനുള്ള ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? അപ്പോൾ റാപ്പിഡ് ഇൻക്രീസ് ഇൻ പോപ്പുലേഷൻ, അത് നമുക്ക് മിൽക്കിൻ്റെ ഡിമാൻഡ് കൂട്ടുന്നുണ്ട്. അതുപോലെ എഡ്യൂക്കേഷൻ്റെ സ്പ്രെഡ്, നമ്മൾ നല്ല പോഷകാഹാരങ്ങളൊക്കെ കഴിക്കണം അല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു അവബോധം. അതുപോലെ ന്യൂട്രീഷണൽ അവയറൻസ് ഉണ്ടാവുക. നമ്മൾ ഈ ന്യൂട്രീഷൻ കണ്ടന്റ് മിൽക്കിലാണ്, മിൽക്ക് ഒരു ഹോൾ ഫുഡായിട്ടൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ, അതുപോലെ പർച്ചേസിങ് പവർ, കൺസ്യൂമേഴ്സിന് അത് വാങ്ങാനുള്ള കഴിവുണ്ടാവുക എന്നുള്ളതുമാണ് പിന്നത്തെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത്. ഇനി എംപ്ലോയ്മെൻറ്റ് പൊട്ടൻഷ്യൽ ഇൻ ഡയറിങ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ മിൽക്ക് ട്രേഡ് എന്ന് പറയുന്നത് വേൾഡിൽ നോക്കുകയാണെങ്കിൽ കുറച്ച് കുറവാണ് കമ്പയർ ടു ടോട്ടൽ മിൽക്ക് പ്രൊഡ്യൂസ്. നമ്മളിവിടെ ഒരുപാടധികം മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരു ചെറിയ ശതമാനം മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, പ്രോസസ്സ് ചെയ്യുന്നുള്ളൂ. മിൽക്കിൻ്റെ കച്ചവടക്കാർ, അതായത് വെൻഡേഴ്സ് മിൽക്ക് കളക്ട് ചെയ്യുന്നുണ്ട് ലോക്കലായിട്ടുള്ള പ്രൊഡ്യൂസേഴ്സിൽ നിന്നൊക്കെ, അതിനെ പിന്നെ സെല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഹാൻഡിൽ ചെയ്യപ്പെടുന്നത് 65-70% ഓഫ് ടോട്ടൽ മിൽക്ക് പ്രൊഡക്ഷനാണ്. അതുപോലെ ഇമ്പോർട്ടും അതുപോലെ തന്നെ എക്സ്പോർട്ട് ഓഫ് ഡയറി പ്രൊഡക്ട്സ് ഇന്ത്യയിൽ റെഗുലേറ്റ് ചെയ്യുന്നത് അഗ്രികൾച്ചർ ആൻഡ് പ്രോസസ്ഡ് ഫുഡ് പ്രൊഡക്ട്സ് എക്സ്പോർട്ട് ഡെവലപ്മെൻറ്റ് അതോറിറ്റിയാണ്. അപ്പം ഈ ഒരു ഫുൾ ഫോമൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. അഗ്രികൾച്ചർ ആൻഡ് പ്രോസസ്ഡ് ഫുഡ് പ്രൊഡക്ട്സ് എക്സ്പോർട്ട് ഡെവലപ്മെൻറ്റ് അതോറിറ്റിയാണ് ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർട്ട് ഓഫ് ഡയറി പ്രൊഡക്ട്സ് ഇൻ ഇന്ത്യ റെഗുലേറ്റ് ചെയ്യുന്നത്. ഫോറിൻ കൺട്രീസിലൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ മിൽക്ക് പ്രൊഡക്റ്റിൽ വരുന്ന രസഗുളയൊക്കെ ഭയങ്കര ഹൈ ഡിമാൻഡിലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ലൈഫ് സ്റ്റോക്ക്, അതായത് നമ്മുടെ കന്നുകാലികളൊക്കെ ഉണ്ടല്ലോ, അത് ഒരുപാടധികം നമ്മുടെ ന്യൂട്രീഷൻ സെക്യൂരിറ്റിക്ക് ആയിക്കോട്ടെ, എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ ആയിക്കോട്ടെ, അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്താണ് ബ്രീഡ്? നമുക്കൊരു ലാർജ് ഗ്രൂപ്പ് ഓഫ് അനിമൽസ് ഉണ്ട്, പല ബ്രീഡുകളുണ്ട് നമ്മുടെ കൗവിലൊക്കെ വരികയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ബ്രീഡിങ് പ്രിൻസിപ്പിൾസ് ഒക്കെ നോക്കി നമ്മൾ ബ്രീഡ് ചെയ്തെടുക്കുന്ന കൗസും അതുപോലെ ബഫലോസും ഒക്കെ ഉണ്ട്. അപ്പോൾ അനിമൽ ബ്രീഡിംഗ് എന്ന് പറയുന്നത് കൺട്രോൾഡ് ആയിട്ട് നമ്മൾ റിയർ ചെയ്യുന്ന ഡൊമസ്റ്റിക് അനിമൽസിനെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ ഡിസൈറബിൾ ക്വാളിറ്റീസ് അനുസരിച്ച് എങ്ങനെ വേണം, പാലിൻ്റെ ക്വാണ്ടിറ്റി ഇത്ര വേണം, അതുപോലെ ഇന്ന ഇത് വേണം, ഇന്ന കണ്ടന്റ് വേണം, ഇങ്ങനെയൊക്കെ നമ്മൾ ജനറ്റിക്കലിയും ഒക്കെ മോഡിഫൈ ചെയ്ത് അനിമൽ ബ്രീഡിംഗ് ചെയ്യാറുണ്ട്. അപ്പം അനിമൽ ബ്രീഡിങ്ങിൽ നമുക്ക് സെലക്റ്റീവ് ബ്രീഡിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ക്രോസ് ബ്രീഡിംഗ് ഉണ്ട്. എന്താണ് സെലക്റ്റീവ് ബ്രീഡിംഗ്? സെലക്റ്റീവ് ബ്രീഡിങ്ങിൽ ഇവിടെ ചെയ്യുന്നത് പാരൻസിന്, പെർട്ടിക്കുലർ ക്യാരക്ടേഴ്സ് ഉള്ള പാരൻസിനെ സെലക്ട് ചെയ്യുകയും അതിനെ പരസ്പരം ബ്രീഡ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുവഴിയായിട്ട് നമുക്ക് ആഗ്രഹിച്ച ക്യാരക്ടേഴ്സ് ഒക്കെയുള്ള ഓഫ് സ്പ്രിങ്ങിനെ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയാണ് ഉണ്ടാകുന്നത്. ഇനി ക്രോസ് ബ്രീഡിംഗ് എന്ന് വെച്ചാൽ എന്താണ്? ക്രോസ് ബ്രീഡിംഗ് എന്ന് പറയുമ്പോൾ ഇവിടെ മീറ്റിംഗ് നടക്കുന്നത് രണ്ട് പ്യുവർ ബ്രീഡ് ഇൻഡിവിജ്വൽസിനെയാണ്. അപ്പോൾ 100% പ്യുവർ ആയിട്ടുള്ള പാരൻസിനെയാണ് ഇവിടെ നമ്മൾ ചൂസ് ചെയ്യുന്നത്. പക്ഷേ അത് രണ്ട് ബ്രീഡായിരിക്കും, രണ്ട് വെറൈറ്റി ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഈവൻ സ്പീഷീസ് ആയിരിക്കും. അപ്പോൾ ഇവരെ തമ്മിലാണ് ബ്രീഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം അല്ലേ, ഇവിടെ ഒരു ബുൾ ഓഫ് ബ്രീഡ് എ നമ്മൾ എടുക്കുകയാണ്, പ്യുവർ ബ്രീഡാണ്, 100% പ്യുവർ ആണ്. അതിനെ നമ്മൾ ക്രോസ് ചെയ്യുന്നത് കൗ ഓഫ് ബ്രീഡാണ്, ബി ആണ്, അത് വേറൊരു ബ്രീഡാണ്, അതും പ്യുവർ ബ്രീഡാണ്. അതിനെ തമ്മിൽ ക്രോസ് ചെയ്യാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ക്യാരക്ടേഴ്സ് ഉള്ള ഒരു ഓഫ് സ്പ്രിങ് ആണ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. ഇനി യൂട്ടിലിറ്റിക്ക് അനുസരിച്ച് നമുക്ക് കാറ്റിൽ ബ്രീഡിനെ ക്ലാസിഫൈ ചെയ്യാവുന്നതാണ്. മിൽക്ക് പർപ്പസിന് വേണ്ടിയിട്ട്, അതുപോലെ ഡ്വൽ പർപ്പസ് ഉള്ളവരുണ്ട്, അതുപോലെ ഡ്രാഫ്റ്റ് പർപ്പസ് ബ്രീഡുകളുമുണ്ട്. മിൽക്ക് പർപ്പസ് എന്ന് പറയുമ്പോൾ ഇവിടെ മെയിനായിട്ട് ഹൈ മിൽക്ക് ഈൽഡ് ഉള്ള
ബ്രീഡ്സിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഡ്വൽ എന്ന് പറയുമ്പോൾ ബോത്ത് നമുക്ക് വൺ പ്രൊഡക്റ്റിനേക്കാളും കൂടുതൽ ചെയ്യുന്നവരെയാണ് ഡ്വൽ. രണ്ട് പർപ്പസസിന് വേണ്ടി നമുക്കിവരെ യൂസ് ചെയ്യാവുന്നതാണ്. അടുത്താണ് ഡ്രാഫ്റ്റ് പർപ്പസ് ബ്രീഡ്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഇവരെ ഉദ്ദേശിക്കുന്നത് പുള്ളിങ് കാർട്ടിനും അതുപോലെ ഫീൽഡൊക്കെ പ്ലോ ചെയ്യാനൊക്കെയാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്നത് എക്കണോമിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഡീജിയസ് ആയിട്ടുള്ള കാറ്റിൽ ബ്രീഡ്സ് ആണ്. അതായത് നമ്മുടെ നേറ്റീവ് നാടൻ കാറ്റിൽ കന്നുകാലി ബ്രീഡ്സിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ബ്രീഡ് ആയിട്ട് നമ്മൾ നോക്കണം ഗിറാണ്. മറ്റ് പേരുകളാണ് കാത്തിയവാരി, ശ്രുതി, ദേശൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവരുടെ ഹാബിറ്ററ്റ് വരുന്നത് കാത്തിയവാർ റീജിയൻ ഓഫ് ഗുജറാത്ത് ആണ്. കളർ വരുന്നത് റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്. ഹ്യൂ എന്ന് പറയുന്നത് കളർ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഇവർക്ക് ചില സമയത്ത് ചില കൗസിലൊക്കെ വൈറ്റ് സ്പോട്ടുകൾ കാണാനായിട്ട് സാധിക്കും. ഇനി ഇവരുടെ ഡിസ്റ്റിങ്ക്യൂഷിങ് ക്യാരക്ടർ എന്താണ്, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവരുടെ ഡ്യുവലാപ്പ് എന്ന് പറയുന്നത് കുറച്ച് ബിഗ് ആണ്, അതുപോലെ തന്നെ തിക്കാണ്. അതാണ് ഇവരുടെ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത്. എന്താണ് ഈ ഡ്യുവലാപ്പ്? അതായത് ഇവരുടെ ആ ത്രോട്ടിൻ്റെ അടിയിൽ കുറച്ച് ലൂസ് സ്കിന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു ഇതിനെയാണ് നമ്മൾ ഡ്യുവലാപ്പ് എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്. ഇത് കുറച്ചുകൂടെ ലൂസായിട്ട് ബിഗ്ഗായിട്ട് തിക്കായിട്ടൊക്കെ നിൽക്കുന്ന ആ ഒരു സ്കിന്നാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ഹമ്പ് വെൽ ഡെവലപ്ഡ് ആണ്. ഇനി ലിംസ് ഒക്കെ വൈഡ്ലി പ്ലേസ്ഡ് ആണ്. മസ്കുലർ അല്ല, പക്ഷേ ഇവരൊന്നും അത്ര മസ്കുലർ ആയിട്ടുള്ള ലിംസ് അല്ല, കാലുകളല്ല ഇവർക്കുള്ളത്. യൂട്ടിലിറ്റി നോക്കുകയാണെങ്കിൽ ഇവരുടെ കൗസ് നല്ല മിൽക്കേഴ്സ് ആണ്. കാളകൾ ബുള്ളോക്സ് നോക്കുകയാണെങ്കിൽ നല്ല ഹെവി ആണ്, അതുപോലെ തന്നെ പവർഫുള്ളും ആണ്. അത് അങ്ങനെയാണെങ്കിലും ഇവരുടെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു മീഡിയം മൂവ്മെൻ്റ് ആണ് ഇവർക്ക് ഉള്ളത്. അടുത്താണ് ഹരിയാന. അതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ ഹാബിറ്റാറ്റ് വരുന്നതും ഹരിയാന, വെസ്റ്റേൺ യു പി, ഈസ്റ്റേൺ രാജസ്ഥാൻ ഒക്കെയാണ്. കളറ് വൈറ്റ് അല്ലെങ്കിൽ ലൈറ്റ് ഗ്രേ ആണ്. അതും ഒരു ഐഡൻറ്റിഫിക്കേഷൻ ക്യാരക്ടറായിട്ട് പറയാം. ഇനി ഡിസ്റ്റിങ്ക്യൂഷിങ് ക്യാരക്ടറിൽ നോക്കുകയാണെങ്കിൽ ഇവർക്കൊരു ചെറിയൊരു ബമ്പ് പോലെ ഫോർഹെഡിൽ കാണാനായിട്ട് സാധിക്കും. നാരോ ഫേസ് ആണ്, ഫ്ലാറ്റ് ആയിട്ടുള്ള ഫോർഹെഡ് ആണ്. ഷോർട്ട് കേർവ്ഡ് ഹോൺസ് ഒക്കെ കാണാം. അത് വരുന്നത് എവിടെ നിന്നാണ്? ഔട്ടർ ആംഗിൾ ഓഫ് പോളിൽ നിന്നാണ്. നമ്മൾ പറഞ്ഞ ആ ഒരു ഹമ്പ് നിന്നാണ് വരുന്നത്. ഇയേഴ്സ് ഒക്കെ നല്ല ഷാർപ്പ് ആൻഡ് സ്മോൾ ആണ്. ഇവിടെ ഡെവലപ്പ് എന്ന് പറയുന്നത് എന്താണ്? കുറച്ചും കൂടെ ചെറുതാണ്. മറ്റേതിൽ ബിഗ് ആയിരുന്നു അല്ലേ, ഇവിടെ കുറച്ചുകൂടെ സ്മോൾ ആണ്. ഇവരുടെ അകിട് അതായത് അഡർ എന്ന് പറയുന്നത് വെൽ ഫോംഡ് ആയിരിക്കും. ഇനി ഇവിടുത്തെ ബുള്ളോക്സ് എന്താണ്? നല്ല രീതിയിൽ നമ്മൾ കൊയ്ത്തിനൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഫാസ്റ്റായിട്ട് നമ്മൾ കൊയ്ത്തൊക്കെ നടത്താനും അതുപോലെ റോഡ് ട്രാൻസ്പോർട്ടിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രീഡാണിത്. ഇനി ഇവിടുത്തെ കൗസ് എന്താണ്? മിൽക്കേഴ്സ് തന്നെയാണ്. മറ്റൊരു ബ്രീഡാണ് സഹിവാൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ മറ്റു പേരുകളാണ് മോൺട്ട്ഗോമെറി, അതുപോലെ മുൾട്ടാനി, ലോല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവരുടെ ഹാബിറ്റാറ്റ് വരുന്നത് മോൺട്ട്ഗോമെറി ഡിസ്ട്രിക്ട് ഓഫ് പാകിസ്ഥാൻ ആണ്. കളർ നോക്കിക്കഴിഞ്ഞാൽ റെഡിഷ് അല്ലെങ്കിൽ പെയിൽ റെഡ് കളറാണ്. സംടൈംസ് നമുക്ക് വൈറ്റ് പാച്ചസും കാണാനായിട്ട് സാധിക്കാറുണ്ട്. ഇവരുടെ ഡിസ്റ്റിങ്ക്യൂഷിങ് ക്യാരക്ടർ നോക്കുകയാണെങ്കിൽ ഫോർഹെഡ് കുറച്ച് ബ്രോഡാണ്, ബ്രൈറ്റ് ഐസ് ആയിരിക്കും ഇവർക്ക് ഉണ്ടായിരിക്കുക. ബ്ലണ്ട് തിക്ക്, അതായത് നമുക്കൊരു പ്രത്യേകിച്ചൊരു എൻഡില്ലാത്ത തിക്ക് ഹോൺസ് ആണ് ഇവർക്ക് ഉണ്ടായിരിക്കുക. ഹൈൻ ക്വാർട്ടർ എന്ന് പറയുന്നത് വെൽ ഡെവലപ്ഡ് ആയിരിക്കും. അതായത് നമ്മുടെ കാല്, നമ്മുടെ അല്ല കൗവിൻ്റെ കാല് കഴിഞ്ഞ് വാല് വരുന്ന ആ ഒരു പോർഷനില്ലേ, ആ ഭാഗത്തിനെയാണ് ഹൈൻ ക്വാർട്ടർ എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. അവിടെയൊക്കെ കുറച്ച് നല്ല ഡെവലപ്ഡ് ആയിരിക്കും. കുറച്ച് ബാക്ക് ഭാഗം എന്നൊക്കെ പറയില്ല, ആ ഒരു പോർഷനാണ് ഹൈൻ ക്വാർട്ടർ എന്ന് പറയുന്നത്. യൂട്ടിലിറ്റി നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ കാളകൾ മെയിനായിട്ട് കിളയ്ക്കാനും അതുപോലെ കാർട്ടിങ്ങിനും യൂസ് ചെയ്യാറുണ്ട്. കൗസ് എന്നാണ് ആസ് യൂഷ്വൽ മിൽക്കേഴ്സ് ആണ്. ഇനി റെഡ് സിന്ധിയുടെ ഓതർ പേരാണ് വരുന്നതാണ് സിന്ധി എന്നുള്ളത്. ഇവരുടെ ഹാബിറ്റാറ്റ് വരുന്നത് കറാച്ചി ആൻഡ് ഹൈദരാബാദ് റീജിയൻസ് ഓഫ് പാകിസ്ഥാൻ ആണ്. ഡീപ്പ് ഡാർക്ക് റെഡ് കളറാണ് വരുന്നത്. ഇവർക്കൊരു വൈറ്റ് മാർക്ക് നമുക്ക് ഫോർഹെഡിൽ കാണാനായിട്ട് സാധിക്കും. വെൽ പ്രപ്പോർഷൻഡ് ആയിട്ടുള്ള ഒരു ഹെഡാണ്, നല്ല രീതിയിൽ പ്രപ്പോർഷൻ ചെയ്തൊരു ഹെഡാണ് ഇവർക്കുള്ളത്. മോഡറേറ്റ് ആയിട്ടുള്ള സൈസിലാണ് ഇവരുടെ ഹെഡ് വരുന്നത്. തിക്ക് ഹോൺസ് ഉണ്ടായിരിക്കും. അതുപോലെ റൗണ്ടഡ് ആയിട്ടുള്ള ഡ്രൂപ്പിംഗ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് താഴത്തോട്ടുള്ള പോർഷൻസ് ആണ്. അതുപോലെ വെൽ ഡെവലപ്ഡ് ആയിട്ടുള്ള ഹമ്പ് ഉണ്ട്. ഡ്യുവലാപ്പ് എന്ന് പറയുന്നത് അതുപോലെ മിൽക്ക് വെയിൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കൗവിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഇവിടെയും കൗസ് നല്ല മിൽക്കേഴ്സ് ആണ്. ബുള്ളോക്സ് എന്ന് പറയുന്നത് ഹെവി ലോഡൊക്കെ എടുക്കാൻ പറ്റുന്ന കളകളാണ്. ഓക്കെ, അടുത്തതാണ് താർ പാർക്കർ. താരി എന്നാണ് ഇതിൻ്റെ മറ്റൊരു പേരെന്ന് പറയുന്നത്. മാർവാർ റീജിയൻ ഓഫ് രാജസ്ഥാൻ ആൻഡ് ഗുജറാത്തിലാണ് ഇവരുടെ ഹാബിറ്റാറ്റ് എന്ന് പറയുന്നത്. കളർ വൈറ്റ് അല്ലെങ്കിൽ ലൈറ്റ് ഗ്രേ കളറാണ്. ഇവർക്ക് എന്താണ്? ഒരു ഷോർട്ട് സ്ട്രെയിറ്റ് സ്ട്രോങ് ലിംസ് ഒക്കെയാണ് കാണാൻ സാധിക്കുന്നത്. മോഡറേറ്റ്ലി ലോങ് ഫേസ് ആണ് ഇവർക്ക് ഉണ്ടാവുക. അതുപോലെ ഒരു ബൾജിങ് ഫോർഹെഡ് ഒക്കെ കാണാൻ സാധിക്കും. മെയിൽസിന്, അതായത് നമ്മുടെ കാളകൾക്ക് ജനറൽ ഇംപ്രഷൻ ഉണ്ടായിരിക്കും, ഒരു വിറിലിറ്റീൻ്റെ ഒരു ഇംപ്രഷൻ ഉണ്ടായിരിക്കും. വിറിലിറ്റി എന്ന് വെച്ചാൽ നല്ല പവറുള്ള
കവാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ ഇവർക്ക് ഹോൺസ് ഉണ്ട്, ഒരു മീഡിയം സൈസ്ഡ് ആയിട്ടുള്ള ഹോൺസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ യങ് അനിമൽസിൽ നോക്കുകയാണെങ്കിൽ അവർക്ക് വൈറ്റ് അല്ലെങ്കിൽ നമുക്കൊരു ഗ്രേ ലൈൻ നമുക്ക് സ്പൈനിൻ്റെ അവിടെയായിട്ട്, നട്ടലിൻ്റെ അവിടെയായിട്ടൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇവിടെയും ബുള്ളോക്സ് പ്ലോയിങ്ങിനും കാർട്ടിങ്ങിനും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. കൗസ് മിൽക്കേഴ്സ് ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഗിർ കാണാം, ഹരിയാന കാണാം, സാഹിവാൽ കാണാം, റെഡ് സിന്ധി കാണാം, താർ പാർക്കർ കാണാം. അപ്പോൾ ഇങ്ങനെ ഓരോ കൗസ് ഉണ്ട് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അവരുടെ ആ ഒരു ഡ്വാലാപ്പ്, അതുപോലത്തെ പോർഷൻസ്, ഹൈൻഡ് റീജൻസ്, ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവും. ഹമ്പുള്ളവർ, അങ്ങനത്തെയൊക്കെ ഫീച്ചേഴ്സ് ഇവർക്ക് ഓരോന്നിനും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. ഇനി ഇവിടെ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ബോഡി പാർട്സ് ഓഫ് ക്യാറ്റിൽ കാണാം. ഫോർഹെഡ്, ഇയർ, വിത്തേഴ്സ് എന്ന് പറയും ഈ ഒരു പോർഷന്, അതുപോലെ പിൻ, ടെയിൽ, തൈസ്, ഫോറഡർ, ടീറ്റാണ് ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത്, ടോസ്, ഹീല്, കാനോൺ, എൽബോ, ഡൗക്ലൗ എന്ന് പറയുന്നത് ഈ ഒരു പോർഷനെയാണ്. അതുപോലെ നീസ്, ഹൂഫ്, ഫോറാം, ഡ്വാലാപ്പ്, നമ്മൾ പറഞ്ഞില്ലേ ആ ഒരു വീണെടുക്കുന്ന ലൂസ് ആയിട്ടുള്ള ആ ഒരു സ്കിന്നിനെയാണ് ഡ്വാലാപ്പ് എന്ന് പറയുന്നത്. നെക്ക് പോർഷൻ, മുസൽ, നോസ്ട്രിൽ, ഇതൊക്കെ കാണാം. അപ്പോൾ ഇതിൻ്റെ പിക്ചർ ഒന്ന് നിങ്ങൾ മൈൻഡിൽ പിക്ചറൈസ് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കൂടുതൽ നമ്മൾ കാറ്റിൽ ഫിസിയോളജിനെ പറ്റിയിട്ടൊക്കെ പഠിക്കും. അപ്പോൾ ഇനിയും ഇത് ആവശ്യം വരും. അപ്പോൾ ഇതൊന്ന് ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. പെർഫോമൻസ് ഓഫ് ഇന്ത്യൻ മിൽച്ച് കാറ്റിൽ ബ്രീഡ്സ് ആണ് നമ്മൾ നോക്കുന്നത്. ഗിറിൻ്റേത് 45 months ആണ് ആവറേജ് ഏജ് ഓഫ് ഫസ്റ്റ് കാഫിംഗ് എന്ന് പറയുന്നത്. ഹരിയാനയുടേത് 50, സൈവാളിൻ്റേത് 40, റെഡ് സിന്ധിയുടേത് 44, അതുപോലെ താർ പാക്കറിൻ്റേത് 42 ആണ് വരുന്നത്. ഇനി ആവറേജ് കാൽഫിംഗ് ഇൻ്റർവെൽ നോക്കുകയാണെങ്കിൽ 14-15 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഇനി ആവറേജ് ലാക്ടേഷൻ ഈൽഡ് നോക്കുകയാണെങ്കിൽ ഗിറിന് വരുന്നത് 900 മുതൽ 1600 ആണ്. ഹരിയാനൻ്റേത് 1140 മുതൽ 4500 ആണ് വരുന്നത്. സഹിവാളിൻ്റേത് 1350 മുതൽ 2100 ആണ്. റെഡ് സിന്ധിയുടേത് 1700 മുതൽ 3400 ആണ്. താർപാക്കറിൻ്റേത് നോക്കുകയാണെങ്കിലോ 1660 മുതൽ 2500 ആണ് ആവറേജ് ലാക്ടേഷൻ ഈൽഡ് എന്ന് പറയുന്നത്. ഇതൊരു ചെറിയ ബേസിക് ഐഡിയ ഉണ്ടായിരിക്കുക കേട്ടോ ഇതിനെക്കുറിച്ചൊക്കെ. ഇനി നമ്മൾ നോക്കുന്നത് എക്സോട്ടിക് ആയിട്ടുള്ള കാറ്റിൽ ബ്രീഡ്സിനെ കുറിച്ചാണ്. അതിലൊന്നാണ് ഹോൾസ്റ്റൈൻ ഫ്രീറോൺ എന്ന് പറയുന്നത്. അതിൻ്റെ പ്രൊനൗൺസിയേഷൻ അങ്ങനെയൊക്കെയാണ് വരുന്നത്. കൺട്രി ഓഫ് ഒറിജിൻ നോക്കുകയാണെങ്കിൽ ഹോളണ്ട് ആണ്. ബോഡി കളർ വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ആവറേജ് ലാക്ടേഷൻ ഈൽഡ് ലിറ്റേഴ്സിൽ നോക്കുകയാണെങ്കിൽ 6100 മുതൽ 6200 വരെയാണ്. മിൽക്ക് ഫാറ്റ് വരുന്നത് എത്രയാണ്? 3.5 ആണ് മിൽക്ക് ഫാറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി അടുത്തത് ജേഴ്സി ആണ്. ഐലൻഡ് ഓഫ് ജേഴ്സി ഇൻ ഇംഗ്ലീഷ് ചാനലിലാണ് ഇവരുടെ കൺട്രി ഓഫ് ഒറിജിൻ എന്ന് പറയുന്നത്. ബോഡി കളർ വരുന്നത് ലൈറ്റ് ബ്രൗൺ വിത്തൗട്ട് വൈറ്റ് മാർക്കിങ്സ് ഓൺ ദ ബോഡിയാണ്. 4000 മുതൽ 4500 വരെയാണ് ആവറേജ് ലാക്ടേഷൻ ഈൽഡ് വരുന്നത്. 5.5 ആണ് മിൽക്ക് ഫാറ്റ് വരുന്നത്. അടുത്താണ് ബ്രൗൺ സ്വിസ് എന്ന് പറയുന്നത്. കൺട്രി ഓഫ് ഒറിജിൻ വരുന്നത് സ്വിറ്റ്സർലാൻഡ് ആണ്. ഡിസ്റ്റിങ്ക്ലി ബ്രൗൺ ആണ് ഇവരുടെ ഒരു കളർ എന്ന് പറയുന്നത്. അതുപോലെ ആവറേജ് ലാക്ടേഷൻ 5200 മുതൽ 5400 വരെയാണ്. മിൽക്ക് ഫാറ്റ് 4 ആണ്. അടുത്തതാണ് ഏഷോ എന്ന് പറയുന്നത്. സ്കോട്ട്ലാൻഡ് ആണ് ഇവരുടെ കൺട്രി ഓഫ് ഒറിജിൻ വരുന്നത്. ബോഡി കളർ ലൈറ്റ് ടു ഡീപ്പ് ചെറി റെഡ് ആണ്. വിത്തൗട്ട് വൈറ്റ് മാർക്കിങ്സ് ഓൺ ദ ബോഡി. 4800 മുതൽ 5000 വരെയാണ് ആവറേജ് ലാക്ടേഷൻ ഈൽഡ് വരുന്നത് ലിറ്റേഴ്സിൽ. ഇനി ഇവരുടെ മിൽക്ക് ഫാറ്റ് നോക്കുകയാണെങ്കിൽ മിൽക്ക് ഫാറ്റ് വരുന്നത് 4.1 ആണ്. ഹോൾസ്റ്റൈൻ ഫ്രീഡിയൻ്റെ പിക്ചർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ ജേഴ്സിയുടെ കാണാം, ബ്രൗൺ സ്വിസിൻ്റെ കാണാം, അതുപോലെ ഏഷോൻ്റെയും ഇവിടെ കാണാം. അതിൻ്റെ പ്രൊനൗൺസിയേഷനൊക്കെ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് പോപ്പുലർ ക്രോസ് ബ്രീഡ് കാറ്റിൽ ഇൻ ഇന്ത്യയാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇൻഡിജിയസ് ബ്രീഡ് ഫീമെയിലും അതുപോലെ എക്സോട്ടിക് ബ്രീഡായിട്ടുള്ള മെയിലും തമ്മിലാണ് ക്രോസ് വരുന്നത്. സുനന്ദിനി അത് ഉണ്ടാക്കിയിരിക്കുന്നത് ലോക്കൽ കൗസും അതുപോലെ ബ്രൗൺ സിസ് മെയിലിൽ നിന്നുമാണ്. പ്ലേസ് ഓഫ് ഒറിജിൻ കേരളയാണ്. കാരൻ സിസ് ഉണ്ട്, അത് സഹിവാളും അതുപോലെ റെഡ് സിന്ധിയും ആണ് ഇവിടുത്തെ ഇൻഡിജിയസ് ആയിട്ടുള്ള ബ്രീഡ് വരുന്നത്, ഫീമെയിൽ വരുന്നത്. ബ്രൗൺ സിസ് ആണ് എക്സോട്ടിക് മെയിൽ വരുന്നത്. പ്ലേസ് ഓഫ് ഒറിജിൻ ഹരിയാനയാണ്. ഫ്രൈസ്വാൾ ഉണ്ട്, സൈവാളും അതുപോലെ ഹോൾസ്റ്റൈൻ ഫ്രൈഡനും തമ്മിൽ ക്രോസ് ചെയ്തതാണ്. മിലിറ്ററി ഡയറി ഫാമാണ് ഇവരുടെ പ്ലേസ് ഓഫ് ഒറിജിൻ. ഇനി കാരിയൻ ഫ്രൈസ് ഉണ്ട്, താർപാക്കർ ഫീമെയിലും അതുപോലെ ഹോൾസ്റ്റൈൻ ഫ്രൈസിൻ്റെ ക്രോസ് ആണ് ഇവിടെ. ഹരിയാനയാണ് പ്ലേസ് ഓഫ് ഒറിജിൻ. അതുപോലെ ഫ്യൂളെ
ത്രിവേണി ഉണ്ട്, ഗിറും അതുപോലെ ഹോൾസ്റ്റൈൻ ഫ്രൈഡനും ജേഴ്സിയും ആണ് ഇവിടെ എക്സോട്ടിക് ബ്രീഡ് ആയിട്ടുള്ള മെയിലിൽ വരുന്നത്. മഹാരാഷ്ട്രയാണ് പ്ലേസ് ഓഫ് ഒറിജിൻ എന്ന് പറയുന്നത്. ഇന്ത്യൻ ബഫല്ലോ ബ്രീഡ്സ്. റിവർ ബഫലോസും ഉണ്ട്, സ്വാമ്പ് ബഫലോസും ഉണ്ട്. റിവർ ബഫലോ എന്ന് പറയുമ്പോൾ ഇവർ പ്രിഫർ ചെയ്യുന്നത് ക്ലീൻ വാട്ടർ ആണ്. റിവറിൽ നിന്നും ഇറിഗേഷൻ കനാലിൽ നിന്നും പോണ്ടിൽ നിന്നൊക്കെ വരുന്നതാണ്. അവിടെയാണ് അവർ കിടക്കുന്നതും. വാലോ ചെയ്യാന്ന് വെച്ചാൽ അവിടെ ലൈ ചെയ്യാന്നൊക്കെയാണ് മീനിങ് വരുന്നത്. സ്വാമ്പ് ബഫല്ലോ എന്ന് പറയുമ്പോൾ ഇവിടെ മാർഷി ലാൻഡാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. മഡിലൊക്കെ കിടക്കാനാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. മാർഷ് ഗ്രാസ് ആണ് അവർ കഴിക്കാറും. റിവർ ബഫലോ എന്ന് പറയുമ്പോൾ അവർ ഡോസൈൽ ഇൻ നേച്ചർ ആണ്. അതായത് നമുക്ക് ഈസി ആയിട്ട് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. എക്സ്റ്റെൻസീവ് ആയിട്ട് നമ്മൾ റിയർ ചെയ്യാറുണ്ട്. ഹൈ ഫാറ്റ് പെർസെൻറ്റേജ് മിൽക്കൊക്കെ ഉള്ള മിൽക്കാണ് ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി അടുത്തത് നമ്മുടെ സ്വാമ്പ് ബഫലോ നോക്കുകയാണെങ്കിൽ അവർ പ്രിഡോമിനൻ്റ്ലി നമുക്ക് ആസാം, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം അതുപോലെയുള്ള സ്ഥലത്താണ് നമുക്ക് പൊതുവെ കാണാനായിട്ട് സാധിക്കുന്നത്. റിവർ ബഫലോനെ മെയിനായിട്ട് നമ്മൾ വരുന്നത് ഇമ്പോർട്ടൻറ്റ് ബ്രീഡ്സ് പറയുന്നത് മുറ, നീലി രവി, സുർത്തി, മെസാന, ജാഫ്രാബാഡി, ബാഡാവാരി ഇതൊക്കെയാണ് വരുന്ന ബ്രീഡ്സ്. അടുത്തത് ഹാബിറ്റാറ്റ് ആൻഡ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് മേജർ ബഫലോ ബ്രീഡ്സ് ഇൻ ഇന്ത്യ. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ബ്രീഡിംഗ് ട്രാക്ട് അല്ലെങ്കിൽ ഹാബിറ്റാറ്റ് കാണാൻ സാധിക്കും. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഹോണിൻ്റെ ക്യാരക്ടേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. ഫ്ലാറ്റ് ആണ്, ഷോർട്ട് ആണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കാനായിട്ടും ഒന്ന് നോക്കി വെക്കാനായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് പല ബ്രീഡ്സിനെയും കാണാം. മുറ, നീലി രവി, സുർത്തി, ജഫ്രാബാഡി, മെസാന, ബാനി എന്നൊക്കെ പറഞ്ഞ് പല ബ്രീഡ്സും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫീച്ചേഴ്സും പിക്ചേഴ്സും ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഹാബിറ്റാറ്റും അതുപോലെ മേജർ ബഫലോ ബ്രീഡ്സിൻ്റെ ക്യാരക്ടേഴ്സും കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ടേബിളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ബഡാവാരി, നാഗ്പൂരി, മാർത്വാടി, പാന്താപുരി, കാലാഹാടി, ചിൽക്ക, ടോഡ ഇങ്ങനെ പല ബ്രീഡ്സും കാണാം. ഇതൊക്കെ എന്താണ്? ബഫലോ ബ്രീഡ്സ് ആണ്. അപ്പോൾ ഇവിടെയും നിങ്ങൾക്ക് ടേബിൾ കാണാം. ബഫലോ ബ്രീഡ്സിൻ്റെ ഹോൺ ക്യാരക്ടേഴ്സ് എന്തൊക്കെയാണ്, ബ്രീഡിംഗ് ക്യാരക്ടേഴ്സ് എന്തൊക്കെയാണെന്നൊക്കെ കാണാം. ടോഡ എന്ന് പറയുന്ന ബ്രീഡ് നീലഗിരി ഹിൽസ് ഓഫ് തമിഴ്നാടു എന്നാണ്. അപ്പം അങ്ങനെ ചില ഓർക്കേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതിൽ ചിലതൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസിൽ വൺ വേർഡിലൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ ഇത് അങ്ങനെ തന്നെ കാണാതെ പഠിക്കാനേ സാധിക്കുള്ളൂ. അപ്പോൾ അതൊന്ന് ഓർത്ത് വയ്ക്കുക. ഹോൺ ക്യാരക്ടേഴ്സ് മറന്നാലും എവിടെ നിന്നാണ് എന്നുള്ളതൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഭയങ്കര ഹൈലൈറ്റഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ അതും ഓർത്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ ഇവിടെ നിങ്ങൾക്ക് ഒരു ടേബിൾ കാണാം. പെർഫോമൻസ് ഓഫ് ഇമ്പോർട്ടൻറ്റ് ബഫലോ ബ്രീഡ്സ് ഓഫ് ഇന്ത്യ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഏജ് ഓഫ് ഫസ്റ്റ് കാഫിംഗ്, അതുപോലെ കാഫിങ്ങിൻ്റെ ഇൻ്റർവെൽസ്, ആവറേജ് ലാക്ടേഷൻ, മിൽക്ക് ഫാറ്റ് ഇതൊക്കെ ഇവിടെയും ടേബിളിൽ കൊടുത്തിട്ടുണ്ട്. പറ്റാവുന്ന പോലെ ഒരു റേഞ്ചെങ്കിലും ഒന്ന് ഓർത്ത് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ താഴെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഇറ്റ്സ് മീർ ബണി സൈനിങ് ഓഫ്. താങ്ക് യു.